ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗാർഡൻ മേക്കർ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുറ്റത്ത് കുബിൾ സ്റ്റോൺ വിരിക്കുമ്പോൾ എന്തൊക്കെ അറിയണം എന്നുള്ളതിനെ കുറിച്ചാണ് വീഡിയോ. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയപ്പം കുബിൾ സ്റ്റോണിൻ്റെ കുറിച്ചുള്ള കൂടുതൽ വീഡിയോസ് ഒന്നും കണ്ടില്ല. അപ്പം നമ്മുടെ നാച്ചുറൽ സ്റ്റോണിലുള്ളൊരു കല്ല് തന്നെയാണ് കുബിൾ സ്റ്റോണും. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കുബിൾ സ്റ്റോൺ നമുക്ക് ഏറ്റവും വിരിക്കാൻ നല്ലത് കുത്തനെയുള്ള ചരിവുകളും വീട്ടിലോട്ട് കയറി വരുന്ന വഴികളിലൊക്കെയാണ്. ഗ്രിപ്പ് കൂടുതൽ കിട്ടാനായിട്ട് നമുക്ക് കുബിൾ സ്റ്റോണാണ് നല്ല സ്റ്റോണുകളിൽ ഏറ്റവും നല്ലത്. വണ്ടിക്ക് നല്ലതായിട്ട് ഗ്രിപ്പ് കിട്ടാൻ സഹായിക്കും. കുബിൾ സ്റ്റോണിൻ്റെ സൈസ് പറഞ്ഞത് 4 ഇഞ്ച് വീതി 4 ഇഞ്ച് നീളത്തിലുമാണ് സൈസ് വരിക. ഒരു സ്ക്വയർ ടൈപ്പ് ആയിരിക്കും കുബിൾ സ്റ്റോൺ വരിക. നമ്മൾ കറക്റ്റായിട്ട് ചരടടിച്ച് കെട്ടി ചടലിനെ മുട്ടിച്ച് കറക്റ്റായിട്ട് നേരെ വിരിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ ബേ മെറ്റലിലാണ് നമ്മൾ കുബിൾ സ്റ്റോൺ വിരിക്കുക. നമ്മൾ ചെയ്യേണ്ട സ്ഥലത്ത് ഒരു 4 ഇഞ്ച് താത്തി മണ്ണ് മാറ്റിയിട്ട് മെറ്റല് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലായിട്ട് നമ്മൾ കല്ല് നിരത്തി ചുറ്റി വെച്ച് അടിച്ചുറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കുബിളിൻ്റെ കനം കൂടുതലാണെങ്കിൽ അതനുസരിച്ച് നമ്മുടെ താഴത്തെ മണ്ണിൻ്റെ ഹൈറ്റ് 4 ഇഞ്ച് എന്നുള്ളത് 5 ഇഞ്ചൊക്കെ ആക്കേണ്ടി വരും. കുബിളിൻ്റെ കനം പല സൈസിലായിരിക്കും വരിക. ഏകദേശം ഒരു 9 കല്ലൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു സ്ക്വയർ ഫീറ്റിന് കിട്ടും. പക്ഷെ നമ്മൾ ഗ്യാപ്പ് ഇട്ട് വിരിക്കുന്നതുകൊണ്ട് അത്രയും കല്ലുകൾ വേണ്ടി വരില്ല ഒരു സ്ക്വയർ ഫീറ്റ് ആകാൻ. അപ്പോൾ ഇതുപോലെ ചുറ്റി വെച്ചിട്ട് അടിച്ചടിച്ച് നമ്മുടെ ബേബി മെറ്റലിൽ ടൈറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ കുബിൾ സ്റ്റോണ് വൈറ്റ് കളറിലും റെഡ് കളറിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അത് വെച്ച് കൂടുതൽ ഡിസൈനിലൊക്കെ വേണമെങ്കിലും നമുക്ക് കുബിൾ സ്റ്റോൺ വെച്ച് ചെയ്യാൻ പറ്റും. നമ്മുടെ സാധാ പാറ തന്നെയാണ് ഈ കുബിൾ സ്റ്റോൺ എന്ന് പറഞ്ഞ സ്റ്റോണും. നമ്മുടെ നാച്ചുറൽ സ്റ്റോണായിട്ട് നമ്മൾ ബാംഗ്ലൂർ സ്റ്റോണൊക്കെ കിട്ടില്ലേ, അപ്പോൾ അതിൻ്റെ കട്ട് ചെയ്യുന്നതിൻ്റെ വേസ്റ്റൊക്കെ കട്ട് ചെയ്യുന്നതാണ് കുബിൾ സ്റ്റോണ്. ചില കല്ലുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ബാക്ക് സൈഡിൽ നമ്മുടെ മാർബിൾ പോലെ കാണാം. അപ്പോൾ മാർബിളെ കട്ട് ചെയ്തതിൻ്റെ വേസ്റ്റുകളൊക്കെ എടുത്തിട്ട് അത് കട്ട് ചെയ്തിട്ട് കുബിളായിട്ടാണ് അവർ വിൽക്കുക. നമ്മൾ അടുത്ത കട്ടം എന്ന് പറഞ്ഞാൽ കല്ല് വിരിച്ച് കഴിഞ്ഞാൽ ഗ്രൗട്ട് കിളക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സിമെൻറ്റ് വെള്ളത്തിൽ മിക്സ് ചെയ്യുക നല്ലപോലെ. എന്നിട്ട് എന്തെങ്കിലും കമ്പിട്ട് നല്ലപോലെ അതിൽ ഇളക്കി ഗ്രൗട്ട് വല്ല കട്ടിക്കാക്കി എടുക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ നേരത്തെ ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ ഒക്കെ വീഡിയോ ചെയ്തപ്പോൾ കണ്ടായിരുന്നു കല്ലിൻ്റെ ഉള്ളിൽ തരിപ്പിക്കുന്നത്. സിമെൻറ്റും നമ്മുടെ പാറപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ കല്ലിൻ്റെ ഗ്യാപ്പുകളിലെല്ലാം ഇട്ട് കൊടുക്കും. അങ്ങനെ ഫുള്ളായിട്ട് ഗ്യാപ്പുകളിലിട്ട് കൊടുത്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് ഈ സിമെൻറ്റിനെയും എം സാൻഡിനെയൊക്കെ നമ്മുടെ കല്ലിൻ്റെ അടിയിലേക്ക് നിറച്ച് കൊടുക്കും. അപ്പോൾ കല്ലിന് ടൈറ്റ് ആകും. നമ്മളിതിൽ നേരത്തെ ഒരു വട്ടം ചെയ്തതാണ്, പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി ഒന്നുകൂടെ അത് ഇട്ടെന്നേ ഉള്ളൂ ഗ്യാപ്പ് ഉള്ളത് നോക്കിയിട്ട്. അങ്ങനെ എം സാൻഡ് നല്ലപോലെ ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ ഗ്യാപ്പുകളിലൊക്കെ ഇറങ്ങാൻ വേണ്ടി നല്ലപോലെ വെള്ളം ഒഴിച്ച് അതിനെ എല്ലാം തരിപ്പിച്ച് കൊടുക്കുക. വെള്ളം വീഴുമ്പോഴത്തേക്ക് നമ്മുടെ കുബിൾ സ്റ്റോണിന് നല്ല ബ്ലാക്ക് കളറായിട്ട് കാണാൻ പറ്റും. റെഡാണെങ്കിലും ആ റെഡ് കളറിൽ നിന്ന് നല്ലൊരു ഫിനിഷിങ് കിട്ടുക വെള്ളം ഒഴിക്കുമ്പോഴാണ്. ഇതിൽ ക്ലിയറൊക്കെ അടിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഒക്കെ കളറ് കിട്ടും. നമ്മളൊന്നും ചെയ്യാൻ ഇടുമ്പോഴാണ് ഈ ബ്ലാക്ക് അത്രയൊരു കളറായിട്ട് തോന്നാത്തത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് നനഞ്ഞിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴുള്ള വീഡിയോയുടെ കല്ലിൻ്റെ കളറൊക്കെ. നമ്മുടെ ഗ്യാപ്പിലൊക്കെ നല്ലപോലെ ഇതുപോലെ തരിപ്പിച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് നമ്മൾ മുമ്പ് കലക്കി വെച്ച ഗ്രൗട്ട് ഒഴിച്ചു കൊടുക്കുക. ഗ്രൗട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ കല്ലിന് മുകളിൽ പറ്റാതെ വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ നനഞ്ഞ തുണി വെച്ചിട്ട് നമ്മൾ തുടച്ചു കൊടുത്താൽ മതി. കറക്റ്റായിട്ട് എൻ്റെ ശ്രദ്ധിച്ചിട്ട് എൻ്റെ ഗ്യാപ്പുകളിലൊക്കെ ഗ്രൗട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഗ്രൗട്ട് ഒഴിക്കുമ്പോൾ കല്ലിൻ്റെ ടോപ്പ് ഹൈറ്റിൻ്റെ സെയിം ആയിട്ടല്ല, കുറച്ച് താത്തി വേണം ഗ്രൗട്ട് ഒഴിച്ചു കൊടുക്കാൻ ഒരു പൊടിക്ക് താഴെ. ഇതാണ് നമ്മുടെ കുബിളിന് വേറെ കളറുണ്ടെന്ന് പറഞ്ഞാൽ വൈറ്റ് കളറും റെഡ് കളറൊക്കെ കിട്ടും ഇതേപോലെ. അപ്പോൾ നനഞ്ഞിരിക്കുമ്പോഴാണ് ഇത്രയും കളറിന് ഒരു ഭംഗി കിട്ടുക. ഇത് നമ്മുടെ കല്ല് വിരിച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാനും ചാനൽ മറക്കല്ലേ. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.